ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മിനീസ് ലിറ്റിൽ വേൾഡ്. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരെ സൺഫ്ലവർ ഫാം കാണിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ന്യൂയോർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മെയിൻ ഫാമാണ്. ഇവിടെ ഓരോ മന്ത് അനുസരിച്ചാണ് ഓരോ ഫാമും ഓപ്പൺ ആകുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വാട്ടർ ട്രൈക്സ് ഫാമിലാണ്. ഇവിടെ ഇപ്പോൾ ബ്ലൂം ആയിരിക്കുന്നത് സൺഫ്ലവർ ആണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും നമുക്ക് കോണൊക്കെ വരും. അപ്പോൾ ഇവിടുത്തെ ഫാമിലി വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരോടൊപ്പം സന്തോഷം പങ്കിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ സൺഫ്ലവർ ഫീൽഡിലേക്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നോടൊപ്പം പോകുന്നുള്ളൂ. ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കണ്ടുവരാം. ന്യൂയോർക്കിലെ നമുക്ക് നാട്ടിൽ സൺഫ്ലവർ ഫാം കാണാൻ വേണ്ടി നാട്ടിൽ പോകണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ന്യൂയോർക്കിൽ, ന്യൂജേഴ്സി എല്ലായിടത്തും തന്നെ സമ്മർ ടൈമിൽ ധാരാളം ഫാമുകൾ ഓപ്പണാണ്. അതിൽ ജൂലൈ മുതൽ ഓപ്പൺ ആയിരിക്കുന്ന ഒരു ഫാമാണ് സൺഫ്ലവർ ഫീൽഡ്. ഓക്കെ, ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മാറിയിട്ട് കോണാവും ഇവിടെ. അപ്പം അങ്ങനെ ഗ്രേപ്സ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലാവൻഡർ ഫീൽഡ് കാണിച്ചായിരുന്നു. ഇതെല്ലാം തന്നെ ന്യൂയോർക്ക് ലോങ് ഐലൻഡിൽ താമസിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ LIയിൽ എക്സിറ്റ് 71 എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ധാരാളം സൺഫ്ലവർ ഫീൽഡിൻ്റെ ഫാമുണ്ട്. കുട്ടികളുള്ളവരാണെങ്കിൽ അവരെ കൊണ്ടൊരു ഡേ ഔട്ടിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഫാമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടുവരാം. അതുപോലെ തന്നെ ഇപ്പോൾ എൻട്രൻസ് ഫീ ഒരാൾക്ക് $20 ആണ് കേട്ടോ. അപ്പോൾ വന്നോളൂ, ഞാനിവിടുത്തെ ഫാമിലി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഇത് ചെയ്യാം. സൺ അങ്ങോട്ടായതുകൊണ്ട് ഫ്ലവേഴ്സ് എല്ലാം ഇപ്പം അതേ അങ്ങോട്ട് ഫേസ് ചെയ്തായിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ ക്യാമറ ഫ്ലിപ്പ് ചെയ്യാക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സൺഫ്ലവർ ഫീൽഡിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങളതിന് വാല്യുബിളായിട്ടുള്ള കമൻറ്റ് തരിക. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഓൾവേസ് വെൽക്കം. ഇതുപോലെയുള്ള ഫീൽഡിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഈ 2 മാസം വരുന്നതായിരിക്കും. മിക്ക എല്ലാ ഫീൽഡും ഞാൻ അമേരിക്കയിലുള്ള എല്ലാ ഫീൽഡും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് ലോങ് ഐലൻഡ് എൻഡിലാണ്, ന്യൂയോർക്കിലാണ്. കുറേ ഏക്കറിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. കാരണം വീക്കെൻഡ് ആണെങ്കിൽ ധാരാളം കുട്ടികൾ ഇവിടെ കാണും. ഞാനിപ്പോൾ വീക്ക് ഡേയ്സിലാണ്, ഫ്രൈഡേ ആണ് ഞാനിവിടെ വിസിറ്റ് ചെയ്തിരിക്കുന്നത്. അധികം ആളില്ല, ഭയങ്കര നല്ല ചൂടാണ്. കുട്ടികളൊക്കെ ഈവനിങ്ങിലേക്ക് എത്തുള്ളൂ. 5 മണി, ഇവിടെ 8 മണി വരെ ഉണ്ട്. 5 o'clock ആകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ എത്താറുണ്ട്. അതുപോലെ തന്നെ വീക്കെൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കുട്ടികൾ ഇവിടെ കാണും. ധാരാളം ഫാമിലീസ് ഇവിടെ കാണും. ഇത് വീക്ക് ഡേയ്സ് ആണ്. അപ്പം റഷ് ഇല്ലാത്ത സമയത്ത് നമുക്ക് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സിൽ വരുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എൻട്രൻസ് ഫീ $20 ആണ്. ഞങ്ങളിന്ന് 3 പേരെത്തിയിട്ടുണ്ട്, ഞാൻ ഹസ്ബൻഡും എൻ്റെ അനിയൻ്റെ മകനും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടുവന്നാലോ? അപ്പോൾ എന്നോടൊപ്പം പോകുന്നുള്ളൂ. Thank you for watching my channels. Please subscribe, like and share. Give me the valuable comments, guys. Sunflower catch you all.
വെയിൽ നല്ല കടും ചൂടാണ് ഇവിടെ. നല്ല വെയിലാണ് ഇന്ന് 100 ഡിഗ്രിയാണ്. വെയിൽ പ്രമാണിച്ച് എൻ്റെ കൂടെ വന്ന 2 വ്യക്തികളും നേരെ കാറിൽ പോയി ഇരിപ്പായിട്ടാണ്. ഞാൻ മാത്രമുള്ളൂ ഇപ്പോൾ ഫീൽഡിൽ അല്ലേ. ഇവിടെ നമുക്ക് ഫുഡുമായിട്ടൊക്കെ വന്നിരിക്കാം. പിന്നെ എന്താ പറയുക, ചെറിയൊരു പിക്നിക്ക് മാതിരി. കറക്റ്റ് 10 മണിയാകുമ്പോൾ ഓപ്പണാകും. 8 മണി വരെ ഇത് ഓപ്പണാണ്. അപ്പം നമുക്ക് ബാക്ക് പാക്കിൽ നമുക്ക് ഇവിടുത്തെ സൺഫ്ലവറൊക്കെ നല്ല വലിയ സൺഫ്ലവറാണ്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് എത്ര ഏക്കറിലാണ് സൺഫ്ലവർ സീഡ് കിടക്കണമെന്നുണ്ടോ. ഫ്ലവേഴ്സ് എല്ലാം നേരെ തിരിഞ്ഞ് കിടക്കുകയാണ് ഗൈസ്. വെയിലടിച്ച് എൻ്റെ കെട്ടിയോ ഫോട്ടോ മാത്രം എടുക്കാൻ ഇഷ്ടമില്ല ഗൈസ് അല്ലേ. സൺഫ്ലവറിൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഫേമസ് ഫാമാണ് വാട്ടർഡ്രിങ്കർ സൺഫ്ലവർ ഫാം എന്നാണ് എൻ്റെ പേര്. ഫാമിലി ഫാമാണ്. അതിനകത്ത് ചോളമുണ്ട്, സൺഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം ആനിമലെ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് അവർ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കപ്പോൾ ഇതിനിടയ്ക്കൂടെ ഒന്ന് ട്രാവൽ ചെയ്തിട്ട് വരാം. എപ്പോൾ പോകുന്നുള്ളൂ? അതുവഴി നടന്നു ഞാൻ ഇറങ്ങി വന്നോളാം. നടന്നു ഞാൻ ഇറങ്ങിയാൽ ആ പൂക്കളുടെ നടക്കൂടെ യാത്രകൾ. ഇതിൻ്റെ സൺഫ്ലവർ ഉണ്ടല്ലോ, എത്ര വലിപ്പമുണ്ടെന്ന് നോക്കിയാൽ എൻ്റെ സീഡിന് എന്താ. ഇവിടുത്തെ സൺഫ്ലവറിൻ്റെ കളക്ഷൻ നമുക്ക് ഓഗസ്റ്റിൽ ഒരു ഹാർവെസ്റ്റിംഗ് ഉണ്ട്. അതുപോലെ ജൂലൈ മുതൽ അവർ സൺഫ്ലവർ ഇതുപോലെ നമുക്കിവിടെ കയറാൻ പറ്റും. ഫാമിലി ഓൺ ഫാമാണിത്. ഏപ്രിൽ മുതൽ നമുക്കിവിടെ ഫസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യുന്നത് ടൂലിപ്പാണ്. ടൂലിപ്പിൻ്റെ സീസൺ കഴിയുമ്പോഴത്തേക്കും അവർ ഇതൊരു 175 ഏക്കേഴ്സിൽ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഓരോ സെക്ഷനിലേക്കും അവർ ഓരോ ഫ്ലവേഴ്സിൻ്റെ ഫീൽഡാണ് ഓരോ കോർണറിൽ അവർ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ ടൂലിപ്പിൻ്റേത് ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്ക് ടൂലിപ്പ് കഴിയും. അത് കഴിഞ്ഞിട്ട് സൺഫ്ലവർ, പിന്നെ ലാവൻഡർ, അതിനുശേഷം കോണ്. അങ്ങനെയാണ് ഇവർ ഈ ഫാമിൻ്റെ ഓരോ സെറ്റിങ്. വീക്കെൻഡ് വരികയാണെങ്കിൽ നല്ല ക്രൗഡായിരിക്കും. കാരണം കുട്ടികളെല്ലാം തന്നെ വീക്കെൻഡിലാണ് വരാറുള്ളത്. വീക്ക് ഡേയ്സിലാകുമ്പോൾ നമുക്ക് അത്രയും ക്രൗഡില്ല, കാരണം എല്ലാവരും വർക്കിംഗ് ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ റഷുള്ള സമയത്ത് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ ആണ് ബെസ്റ്റ് ടൈം. അപ്പോൾ ഈ ഫീൽഡ് മുഴുവനും കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് നല്ല തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഈ പ്രാവശ്യം അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേകം ഫാം തുടങ്ങിയിട്ടുണ്ട്. അത് ആനിമൽസിനെ കാണാനായിട്ട്. അതായത് നമുക്കിടെ ആട്ടും മയിലും അങ്ങനെയുള്ള കുറേ ആനിമൽസിനെ അവരൊരു സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഫാമിൽ ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരതും അത് സെറ്റ് ചെയ്യും. അതുപോലെ അവിടെ ഒരു കോഫി ബ്രൂ സെക്ഷനും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ആ ബെൽ ഐക്കോൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് വെരി ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതുപോലെയുള്ള ഫാമിലെ വീഡിയോസുമായിട്ട് ഞാൻ അടുത്ത വീഡിയോസ് കാണാം.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എനിക്ക് വളരെ സന്തോഷമാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. സോ വാല്യുബിൾ കമൻറ്റ്സ് ഗൈസ്, റിയലി അപ്രീഷിയേറ്റ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.